അപ്പോൾ ഇന്ന് വെണ്ടയ്ക്കുപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. ചില സ്ഥലത്ത് ഇതിന് മെഴുക്ക് പുരട്ടി എന്നും പറയും. അപ്പോൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ എന്താ വെച്ചാൽ ചേർക്കാം. അതിലേക്ക് വട്ടത്തിൽ ഒരേ കനത്തിൽ അരിഞ്ഞ വെണ്ടയ്ക്ക ഇടുക. ഒരേ കനത്തിൽ അരിഞ്ഞില്ലെങ്കിൽ ഒരുപോലെ മൂത്ത് വരില്ല, അതാണ്. അതിന് ശേഷം തീ കൂട്ടി വെച്ചിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നില്ല അങ്ങനെ തീ കമ്മിയാക്കി വെക്കുകയാണ് വെച്ചാൽ ഇതിന്നൊരു നൂല് വിധത്തിൽ ഗമ്മ് പോലെ ഒരു ഒട്ടിപ്പിടിക്കണ ഒരു ദ്രാവകം വരും. അപ്പോൾ അത് ആകെ കുഴഞ്ഞുകൊണ്ടാവും നമ്മുടെ ഉപ്പേരി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തീ കൂട്ടി വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത്. ഒരു 2-3 മിനിറ്റോളം ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലോണം ചോക്കൊന്നും വേണ്ട. അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഒരു പശ പോലുള്ളതൊന്ന് മാറിക്കിട്ടിയാൽ മതി. അതിന് ശേഷം ഇത് ആയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നൊക്കെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിൽ തന്നെ കുറച്ചുകൂടി ഒരു 2-3 ടേബിൾ സ്പൂണോളം എണ്ണ വീണ്ടും പാരുക. അത് വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ ഏതാ ഇഷ്ടച്ചാൽ അത് ഒഴിക്കാം. അതിന് ശേഷം അതിലേക്ക് ആദ്യം 1 ടീസ്പൂൺ കടുകാണ് ഇടണത്. വേണച്ചാൽ വറ്റൽ മുളകും ഒക്കെ ചേർക്കാം. ഇവിടെ ഞാൻ കടുക് ഇട്ട ശേഷം അടച്ചു വയ്ക്കണതുണ്ട്. അത് അടച്ചു വയ്ക്കണത് എന്തിനാണെന്ന് വെച്ചാൽ കടുക് 4 പുറം തെറിച്ചിട്ട് എല്ലാം പുറത്തേക്ക് പോവും, അത് വിചാരിച്ചിട്ട് അടച്ചു വയ്ക്കുകയാണ്. കുറച്ച് കുണ്ടുള്ള ചീനച്ചട്ടി കടായി അങ്ങനത്തെ ആണെച്ചാൽ ഇത്ര തന്നെ പുറത്തേക്ക് വരില്ല. അത് പരന്ന ഒരു തവയല്ലേ, അതുകൊണ്ടാണ് ഞാൻ അടച്ചു വെച്ചത്. അതിന് ശേഷം ഇത് പൊട്ടിയതിന് ശേഷം തുറന്നിട്ട് അതിലേക്ക് സവാളയും കറിവേപ്പിലയാണ് ഞാൻ ഇടണത്. ചെറിയുള്ളി വേണച്ചാൽ ചെറിയുള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഇനിയും ടേസ്റ്റ് കൂടും. പക്ഷേ രാവിലെയൊക്കെ ഓഫീസിൽ പോണവർക്കും ഒക്കെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഉപ്പേരി ആക്കണം എന്നുണ്ടെങ്കിൽ ചെറിയുള്ളി നേരേക്കിട്ടൊന്നും ടൈം കിട്ടണമെന്നില്ല. അപ്പോൾ ഏറ്റവും എളുപ്പം സവാളയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു സവാള കൊത്തിയരിഞ്ഞതും പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് വേഗം മൂക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും നല്ലോണം ചോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് മഞ്ഞപ്പൊടി 1/2 ടീസ്പൂണും പിന്നെ മുളക് പൊടി 1 ടീസ്പൂണും ചേർക്കുന്നുണ്ട്. മുളക് പൊടി വേണച്ചാൽ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം, അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. അത് നിങ്ങളുടെ എരിവ് എത്രത്തോളം യൂസ് ചെയ്യണോ അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം ഒന്ന് പോയതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഒന്ന് മൂപ്പിച്ച് വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ അതും ചേർക്ക്. അതിട്ടതിന് ശേഷം നന്നായി മസാലയിൽ ഒന്ന് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടി ഇടുന്ന സമയത്ത് തീ കുറച്ച് വയ്ക്കണം. അതിന് ശേഷം വെണ്ടയ്ക്ക ഇടുമ്പോൾ വീണ്ടും തീ കൂട്ടി വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. മാറി അവിടുന്ന് പോവരുത്, അത് വെച്ചിട്ട് മാറിപ്പോവരുത്. അപ്പോൾ പിന്നെ ടേസ്റ്റൊക്കെ മാറും, അടിപിടിക്കുകയൊക്കെ ചെയ്യും. അതിന് ശേഷം വെണ്ടയ്ക്ക നന്നായി ഇളക്കി മൂപ്പിച്ചതിന് ശേഷം 2 മിനിറ്റ് തീ കമ്മിയാക്കിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. 2 മിനിറ്റ് മാത്രം അടച്ചു വെച്ചാൽ മതി. അതിന് ശേഷം തുറന്നിട്ട് ഉപ്പ് ഒക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അപ്പോൾ ഉപ്പും കൂടിയും കുറച്ചും കൂടി ഇടണം. അതിന് ശേഷം ലാസ്റ്റ് നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കും പറഞ്ഞില്ലേ, അതാണ് നമ്മുടെ ചതച്ച മുളക് ഉണ്ടല്ലോ, ഉണക്കമുളക്. അത് ചതച്ചത് അത് 1 ടീസ്പൂണോളം ഇടുന്നുണ്ട് ഞാനിതിൽ. അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഇടയ്ക്ക് ആ മൊരിഞ്ഞ വെണ്ടയ്ക്കയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ പിന്നെ ചോറും മോരും ഈ ഒരു ഉപ്പേരിയും മതി. നല്ല ടേസ്റ്റാണ്. രാവിലെ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകുന്നവർക്കും ഓഫീസിലേക്ക് പോകുന്നവർക്കും എല്ലാം വേഗം ഉണ്ടാക്കാനും പറ്റും. ഇത് കുറച്ച് അധികം എലാബറേറ്റായിട്ട് പറയുകൊണ്ട് അങ്ങനെ കുറേ നേരം പിടിക്കുന്നു തോന്നുകയാണ്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. ഒന്ന് നോക്കി ചെയ്യണം എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ആ വഴുവഴുപ്പ് പോലെ ആവും. അതൊന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട്, ഇതിൽ ഞാൻ വെള്ളം ഒരു തുള്ളി പോലും ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കരുത്, വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആകെ വഴുവഴുപ്പ് വരും. അതിന് ഈ ചുവന്ന ചതച്ച മുളക് ചേർത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക തീ കമ്മിയാക്കിയിട്ട്. അതിന് ശേഷം തുറക്കുക, ഒന്ന് ചിക്കി ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇത്ര തന്നെ ഉള്ളൂ, ഉപ്പേരി റെഡിയായി. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ഇനി ചപ്പാത്തിക്കാണെച്ചാൽ ചപ്പാത്തിയുടെ കൂടി ഇത് നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഇനി പുളിപ്പൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ വേണച്ചാൽ ഒരു ചെറുനാരങ്ങ നീര് ലാസ്റ്റ് ഒന്ന് വേണച്ചാൽ
മുകളിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു ചെറിയൊരു പുളിപ്പും വരുമല്ലോ. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. ഇതിന് ശേഷം ഇത് സെർവ് ചെയ്യുക, കഴിക്കുക. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ, എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, താങ്ക് യു.